Hi friends, Assalamualaikum. Welcome back to our channel. അപ്പോൾ ഇന്ന് ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. ഞാൻ വളരെ ഹാപ്പിയിലാണ്. അപ്പോൾ ഫ്രണ്ട്സ് ഇല്ലെങ്കിൽ എപ്പോഴും പാത്തുമാക്കാണ് ഗിഫ്റ്റ് കിട്ടാറ്. അപ്പോൾ ഇന്ന് എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അൺബോക്സിംഗ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ നോക്കുക. അപ്പോൾ ഫ്രണ്ട്സ് അത് എന്താണ് ഗിഫ്റ്റ് എന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് അൺബോക്സിംഗ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ് ഇതാണ് എനിക്ക് കിട്ടിയ ഗിഫ്റ്റ്. പത്മ പൊന്തിച്ചോടിക്കല്ലോ. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയ ഗിഫ്റ്റ്. അപ്പോൾ നേരെ നമുക്ക് അൺബോക്സിംഗിലേക്ക് പോകാം. എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ ഫ്രണ്ട്സ് ഞങ്ങൾ അൺബോക്സിംഗ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ അൺബോക്സിംഗ് എന്ന് വെച്ചാൽ PS4 ആണ് അൺബോക്സിങ്. പിന്നെ എക്സ്ട്രാ ജോയ്സ്റ്റിക്കും വാങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ എക്സ്ട്രാ CD ഇതാ കാർ റേസിംഗ് ആണ് CD. വേറെ ഇതിൻ്റെ ഒപ്പം ഒരു ഫിഫ CDയും കിട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് നേരെ അൺബോക്സിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ PS4 എന്നെ ടിവിയിലേക്ക് കണക്ട് ചെയ്ത് കളിച്ചു നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ് ഇപ്പോൾ ഞാൻ കളിച്ചുകൊണ്ടിരിക്കുന്ന PS4 ആണ്. PS4 ഇതാ സെറ്റായിട്ട് അടിപൊളിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ ഫ്രണ്ട്സ് നാളത്തെ വീഡിയോ എന്ന് വെച്ചാൽ ദുബായിൽ നിന്ന് നാട്ടിലേക്ക് പോകുന്നവർക്ക് പർച്ചേസ് ചെയ്യാൻ വളരെ ഓഫറുമായ ഒരു ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ നാളത്തെ വീഡിയോക്ക് വേണ്ടി കാത്തിരിക്കൂ. താങ്ക് യു, ബൈ ബൈ.